ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് മൈ ചാനൽ. അപ്പോൾ ഇന്ന് കക്കാറച്ചി റോസ്റ്റിൻ്റെ ഒരു റെസിപ്പിയാണ് ഇന്ന് ചെയ്യുന്നത്. അതിന് വേണ്ട ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയാലോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലോ എന്തെങ്കിലും കമൻ്റ് ഉണ്ടെങ്കിലോ എനിക്ക് കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ആവശ്യമുള്ള സാധനങ്ങൾ സവോള, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, കക്കാറച്ചി. ഇത് നമ്മൾ കക്കാറച്ചി ഫ്രൈ കണക്കാക്കി എടുക്കാൻ പോകുക. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇട്ട് ചെറു തീയിലിട്ട് നമ്മൾ കക്കാറച്ചി ഫ്രൈ ആക്കി എടുക്കുക. അല്ലാതെ മുക്കി എണ്ണ ഒത്തിരി എടുത്തൊന്നും ചെയ്യുന്നതല്ല. കുറച്ചിടയിൽ വരുമ്പോഴത്തേക്കും അതിലേക്ക് കടുക്, പെരിഞ്ജീരകം, സവോള ഇട്ട് കൊടുക്കാം, കറിവേപ്പില. സവോള അതൊന്ന് പിങ്ക് ചെറുതായി ഒന്ന് വാടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ഇട്ട് ഒന്നുകൂടെ വഴറ്റി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒന്ന് പച്ചച്ചുവ മാറുമ്പോഴത്തേക്കും നമ്മൾ ചേർക്കേണ്ടത് ഈ കക്കയാണ്. കക്കയിൽ എത്ര നമ്മൾ ഊറ്റിയാലും ഒരു വെള്ളം കാണും. ആ വെള്ളം ഈ എണ്ണയ്ക്കകത്തോട്ട് ഇടുമ്പോൾ അതിൻ്റെ വെള്ളം പുറത്തേക്ക് കാണും. ആ വെള്ളം ഒന്നും ചേർക്കത്തില്ല. അപ്പം തിരിങ്ങനെ ഇറക്കി കൊടുക്കുമ്പോൾ ഇരിക്കുന്നത് വെള്ളം അത് പുറത്തേക്ക് വരും. അതുവരെ നമുക്കൊന്ന് കുറച്ച് ഉപ്പൂടെ ഇട്ട് കൊടുക്കണം. നമ്മൾ ഒട്ടും വെള്ളം ഒഴിച്ചില്ല. പക്ഷേ ഇതിലിപ്പോൾ വെള്ളം മാറി. അപ്പോൾ ഈ വെള്ളം വറ്റി തുടങ്ങുമ്പോൾ നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർക്കണം. അപ്പോൾ ഇതിലേക്ക് പൊടികൾ ചേർക്കാൻ പോകുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറച്ച് ചേർക്കാം. മുളക് പൊടി. ഇനി ഇതിൽ കുരുമുളക് പൊടി ചേർക്കുന്നത് കുറച്ചൊന്ന് ഫ്രൈ ആയി വരുമ്പോഴാണ് ഞാൻ ചേർക്കുന്നത്. ഇത് ഇത്രയും. ഇനി ഗരം മസാല കൂടി ചേർത്ത് ഗരം മസാലയും കുരുമുളക് പൊടിയും ഇറക്കുന്നതിന് മുമ്പായിട്ട് ഉടനെ ചേർക്കും. ഫ്രൈ അല്ലേ, ആ കുരുമുളകിൻ്റെ ഫ്ലേവർ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ. ഇനി ഇതിൽ സമയം എടുക്കുകയും ഇതിങ്ങനെ ഇതിൻ്റെ പച്ചച്ചോവ് മാറി ഇതിലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അത് നിങ്ങൾക്ക് ഓരോ സ്റ്റേജിൽ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ. പൊടികളെല്ലാം മാറിയിട്ട് വെള്ളം ഒന്നും ഒഴിക്കണ്ട. അതങ്ങനെ തന്നെ ഇരുന്നോട്ട് ചെറുതീയിലിട്ട് വെച്ചാൽ മതി. ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മാത്രം മതി. അതേ കൂട്ടുകാരെ, നന്നായിട്ട് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും പോരെ, ഇച്ചിരി കൂടെ വേണം. ആദ്യം നമ്മൾ ഒഴിച്ച എണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ, വേറെ എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. ഇതിപ്പം ഇതിപ്പം സെമി ഗ്രേവി ഇച്ചിരി കൂടെ ഫ്രൈ ആയി കുറച്ച് നേരം കൂടെ കിടക്കുമ്പോൾ ഇതൊന്നും ഒട്ടാതെ കിട്ടും. അപ്പം ആ സ്റ്റേജിൽ നമുക്ക് കുരുമുളക് പൊടി ചേർക്കാം. അത് കണ്ടോ, ഇതേ കണക്ക് ചെറു തീയിലിട്ട് ഉണക്കിയെടുക്കാം. അത് ബീഫായാലും എന്താണേലും കുക്കിങ് ഡ്രൈ ആക്കി എടുക്കുന്ന എണ്ണ ഒരുപാട് കോരി ഒഴിച്ചല്ല, കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇങ്ങനെ വറ്റിച്ചെടുക്കണം. കക്കറച്ചി ഇപ്പോൾ ഒരുപാട് ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കുരുമുളക് പൊടി ചേർക്കുകയാണ്. ചതച്ച കുരുമുളക് പൊടി ഇടയ്ക്കൊന്ന് കടിക്കാൻ കിട്ടുമല്ലോ. ഇതേ ഇപ്പോൾ ഒന്നൊന്ന് തൊടാതെയൊക്കെ കിടപ്പുണ്ട്. കൂടെ ഒന്ന് ഗരം മസാല, ഇറക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് കുറച്ച് മല്ലിയില. ഇത് നല്ല ഡ്രൈ ആയിട്ടുണ്ട്. ഇപ്പോൾ ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാനും കടിക്കായുടെ കൂടെ ടേസ്റ്റ് ഉണങ്ങി വന്നിട്ടുണ്ട്.
ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ സർവ് ചെയ്തിട്ട് നിങ്ങൾ കാണിച്ചു. അപ്പോൾ ഇതൊരു സർവിങ് ബൗളിലേക്ക് മാറ്റുവാണ്. ഒരു തുള്ളി പോലും ഒട്ടിപ്പിടിച്ചിട്ടില്ല, എണ്ണ കുഴഞ്ഞിട്ടുമില്ല.